മൂന്നാർ യാത്രയിലെ രണ്ടാമത്തെ ദിവസം വട്ടവടയും കുണ്ടല ഡാമിലെ ബോട്ടിങ്ങുമാണ് പ്ലാനിലുണ്ടായിരുന്നത്. കേരളത്തിന്റെ പച്ചക്കറി വിപണി എന്നറിയപ്പെടുന്ന വട്ടവടയുടെ സൗന്ദര്യം കൃത്യമായി കാണണമെങ്കിൽ നേരം പുലരുമ്പോൾ നിങ്ങൾ അവിടെ എത്തിയിരിക്കണം. സൂര്യൻ ഉച്ചയിലെത്തിയാൽ പിന്നെ കണ്ണിനത്ര കുളിർമ തോന്നില്ല. എനിക്ക് ഈ യാത്ര വളരെ പ്രിയപ്പെട്ടതാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള യാത്രയാണിത്. ഓർത്തുവെക്കാൻ ഒരുപാട് നല്ല ഓർമ്മകളുള്ള യാത്രയാണ്. ഈ യാത്രയിലെ ഞങ്ങളുടെ ചില നല്ല നിമിഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കാലമേറെ കഴിയുമ്പോൾ പഴയ നമ്മളെ കാണണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ യൂട്യൂബ് എടുത്ത് ഈ ചാനൽ ഓപ്പൺ ചെയ്താൽ നമ്മളെ കാണാലോ, നമുക്ക് പ്രിയപ്പെട്ടവരെ കാണാലോ, ഒരിക്കൽ കൂടെ മറന്നു തുടങ്ങിയ ഓർമ്മകളെ പൊടിതട്ടിയെടുക്കാലോ. ഞങ്ങള് പിന്നെ സ്ട്രോബെറി തോട്ടത്തിലാണുള്ളത്. ഇവിടെ സ്ട്രോബെറി മാത്രമല്ല ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ ബീട്രൂട്ട് ഉണ്ട്, നല്ലൊരു റോസ് ഉണ്ട്, സൂര്യകാന്തി പൂ ഉണ്ട്, ഒരുപാട് നല്ല. വട്ടവടയിലേക്കുള്ള യാത്രയിലുടനീളം കാണുന്ന കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. ക്യാൻവാസിൽ പകർത്തിയ ചിത്രങ്ങളെക്കാൾ മനോഹരമാണ് നേർക്കാഴ്ച. സ്ട്രോബെറി തോട്ടത്തിൽ കയറി സ്ട്രോബെറി പറിച്ചു കഴിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഞാൻ വട്ടവടയിൽ എത്തിയത്. എന്നാൽ ഞങ്ങൾ എത്താൻ അല്പം താമസിച്ചതിനാൽ സ്ട്രോബെറി പറിക്കൽ കഴിഞ്ഞിരുന്നു. ഇടവിട്ടിടവിട്ട് ഇലകൾക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒന്നോ രണ്ടോ സ്ട്രോബെറി ഒഴികെ ബാക്കിയെല്ലാം അവർ പറിച്ചു കഴിഞ്ഞിരുന്നു. സ്ട്രോബെറി മാത്രമല്ല, ക്യാബേജും ക്യാരറ്റും യാത്രക്കാരുടെ കണ്ണിന് കുളിർമ തോന്നിപ്പിക്കാൻ എന്നവണ്ണം നട്ടുപിടിപ്പിച്ച ഒരുപാട് പൂച്ചെടികളും ഉണ്ടായിരുന്നു അവിടെ. സ്ട്രോബെറി തോട്ടത്തിൽ ഫ്രീ ആയി കയറി ഫോട്ടോ എടുക്കാം, കാഴ്ചകൾ കാണാം. തിരിച്ചിറങ്ങുമ്പോൾ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ നട്ടു വളർത്തിയ സ്ട്രോബെറിയും സ്ട്രോബെറിയിൽ നിന്ന് അവരുണ്ടാക്കിയ ജാമും വാങ്ങാം. വട്ടവട ടൗണിന് സമീപത്തായുള്ള സ്ട്രോബെറി തോട്ടത്തിലാണ് ഞങ്ങൾ ആദ്യം കയറിയത്. അങ്ങോട്ടേക്കുള്ള യാത്ര അല്പം ഭീകരമാണ്, റോഡ് അല്പം മോശമാണ്. ഇങ്ങോട്ടുള്ള യാത്രയിൽ രണ്ട് അപ്പൂപ്പന്മാരെ രാവിലെ കണ്ടിരുന്നു. തിരിച്ചു വരുമ്പോൾ അവരുടെ തോട്ടത്തിലോട്ട് വരാം എന്ന് പറഞ്ഞാണ് പോന്നത്. ഇനിയുള്ള യാത്ര അങ്ങോട്ടേക്കാണ്. എന്ത് രസാണല്ലേ ഈ കാഴ്ചകൾ. ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ചെന്നാൽ ടെന്റ് സ്റ്റേ ചെയ്യാനുള്ള ഇടങ്ങളുണ്ട്, സ്ട്രോബെറി തോട്ടങ്ങളും ഉണ്ട്. മുള കൊണ്ട് കെട്ടിയുണ്ടാക്കിയ പൊട്ടി വീഴാനായെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ബെഞ്ചിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഓട്ടമാണ് ഇത്. താങ്ക് യു. ഒരുപാട് നല്ല കാഴ്ചകൾ കണ്ടു, കുറേ നല്ല ഫോട്ടോസ് എടുത്തു. യാത്രയിലുടനീളം കഥ പറഞ്ഞും തമാശ പറഞ്ഞും മറ്റെല്ലാ ടെൻഷനും മറന്നുള്ള ഒരു യാത്രയായിരുന്നു ഇത്. അമ്മ റിട്ടയർ ആയതിനു ശേഷം ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിയ കുറച്ചുകൂടെ ടെൻഷൻ ഫ്രീ ആയുള്ള ഒരു യാത്ര കൂടിയാണത്. താഴേക്ക് ഇറങ്ങുമ്പോഴുള്ള ആവേശം മുകളിലോട്ട് കയറി വരുമ്പോൾ കാണില്ല എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും മേലെ ബെഞ്ചിൽ തന്നെ ഇരുന്നു. ഞങ്ങൾ മാത്രമാണ് താഴേക്ക് ഇറങ്ങിപ്പോയത്. കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടിയെങ്കിലും അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
കുണ്ടല ഡാമിലോട്ട് പോകുന്നതിന് മുന്നോടിയായി ടോപ്പ് സ്റ്റേഷനിൽ കൂടെ കയറാമെന്ന് അനീഷേട്ടൻ പറഞ്ഞതനുസരിച്ച് ടോപ്പ് സ്റ്റേഷൻ ലക്ഷ്യമാക്കി നടക്കുകയാണ് ഞങ്ങൾ. യാത്രകളിൽ എന്നെ ഏറെ വലയ്ക്കാറുള്ളത് ഫുഡാണ്. മോശം ഫുഡ് കഴിച്ചാൽ ഉടനടി വയറത് പുറന്തള്ളും. ടോപ്പ് സ്റ്റേഷനിലോട്ട് കയറുന്നതിന് മുന്നോടിയായി തൊട്ടടുത്ത ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചാണ് ഇറങ്ങിയത്. സത്യം പറയാലോ, ഫുഡ് എനിക്ക് അത്ര പിടിച്ചില്ല. ചോളം കഴിച്ച് നടക്കുന്ന എങ്ങനെയുണ്ട് ചോളം? ജനിച്ചേട്ടൻ്റെ അച്ഛനെ കാണാനേ ഇല്ലല്ലോ. ടോപ്പ് സ്റ്റേഷൻ അടിപൊളിയാണ്. 20 രൂപ ടിക്കറ്റ് എടുത്ത് ടോപ്പ് സ്റ്റേഷനിൽ കയറി മലയിടുക്കുകളും മലനിരകളും നീലപ്പട്ടണിഞ്ഞ ആകാശവും കണ്ട് അല്പനേരം നിൽക്കാം. ശേഷം ദാ ഇങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോയാൽ വീണ്ടും അഗാധമായ താഴ്വരകൾ കാണാം. നമുക്കൊന്ന് പോയി നോക്കിയാലോ? വരൂ. കാണാൻ ഭംഗിയുള്ള കാഴ്ചയാണെങ്കിൽ കൂടി ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറ്റെന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഒരു രക്ഷയില്ല. പക്ഷെ കാണാൻ അടിപൊളിയാണ്. നമ്മൾ ഇറങ്ങി പോകുന്നതിനുള്ളൊരു എന്താ പറയുക, അതിനുള്ളൊരു മുതലുണ്ട് അല്ലേ?
കുണ്ടല ഡാമിലെ ബോട്ട് റൈഡ് എനിക്ക് ഇഷ്ടമായി. പക്ഷേ കയാക്കിംഗ് ആണ് എനിക്ക് ബോട്ട് റൈഡിനേക്കാൾ ഇഷ്ടം. എൻ്റെ കൂടെ ഉള്ള ആർക്കും അതത്ര താല്പര്യമില്ല. അതുകൊണ്ട് ഇത്തവണയും കയാക്കിംഗ് എന്ന ആഗ്രഹം നടന്നില്ല. Stars align, we lose ourselves in the rhythm divine. Underneath the sky painted with dreams, we're chasing the echoes of silent screams. Caught in the spell of the cosmic night, where fantasies bloom in the pale moonlight. We'll let go of all that we know and dance in the stardust gentle flow. Dancing in the stardust, we're weightless and free in a world of wonders. Just you and me, lost in the moment. Our spirits ignite as we twirl in the magic of the cosmic light. Among constellations, we'll find our way. Through the celestial symphony, we'll sway. With every step, we leave our cares behind. In this celestial ballroom, love's defined. Caught in the spell of the cosmic night, where fantasies bloom in the pale moonlight. Dancing in the stardust, we're weightless and free in a world of wonders. Just you. നല്ല രസമാണ് കേട്ടോ. ചുറ്റും വെള്ളം, നമ്മളിങ്ങനെ ഒരു ലക്ഷ്യവുമില്ലാതെ വെള്ളത്തിലൂടെ ഒഴുകി നടക്കുന്നത്. മുന്നിൽ കാണുന്ന മരങ്ങളുടെ അടുത്തെത്താനായപ്പോ എന്തോ ഉള്ളിലൊരാളല്, അവിടെ എന്തോ പേടിപ്പിക്കുന്ന ഒന്നുള്ള പോലെ ഒരു തോന്നല്, വല്ലാത്തൊരു നിഗൂഢത പോലെ. അതുകൊണ്ട് ഞങ്ങൾ അധികം ഓരം പറ്റി പോവാതെ ബോട്ട് തിരിച്ചു. Cosmic light. In the midnight glow where the stars align, we lose ourselves in the rhythm divine. Underneath the sky painted with dreams, we're chasing the echoes of silent screams. Caught in the spell of the cosmic night, where fantasies bloom in the pale moonlight. We'll let go of all that we know and dance in the stardust gentle flow. Dancing in the stardust, we're weightless and free in a world of wonders. Just you and me, lost in the moment. Our spirits ignite as we twirl in the magic of the cosmic light. Among constellations, we'll find our way. Through the celestial symphony, we'll sway. With every step, we leave our cares behind. In this celestial ballroom, love's defined. Caught in the spell of the cosmic night, where fantasies bloom in the pale moonlight. Dancing in the stardust, we're weightless and free in a world of wonders. Just you and me, lost in the moment. Our spirits ignite as we twirl in the magic of the cosmic light. The shimmering galaxies will find our way, guided by love's everlasting sway. With each celestial heartbeat, we dance on in this cosmic light as we twirl in the magic of the cosmic light. In the midnight glow where the stars align, we lose ourselves in the rhythm divine. Underneath the sky painted with dreams. In the midnight glow where the stars align, we lose ourselves in the rhythm divine. Underneath the sky painted with dreams, we're chasing the echoes of silent screams. Caught in the spell. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. 6 വർഷമായി ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട്.
ഈ 6 വർഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരൊറ്റ വാക്കിൽ അതിനൊരു ഉത്തരം പറയാൻ കഴിയില്ല. സന്തോഷമായാലും സങ്കടമായാലും ഒരാൾ മറ്റൊരാളെ വിട്ടുകൊടുക്കാതെ ചേർത്ത് പിടിക്കാനുണ്ടെങ്കിൽ ആ ബന്ധം മനോഹരമായിരിക്കും. പുസ്തകങ്ങൾ വായിക്കുന്ന, കഥ പറയാൻ ഇഷ്ടമുള്ള, നിന്നെ എനിക്കിഷ്ടമാണ്, നീ എൻ്റെതാണ് എന്ന് ഓരോ രാത്രിയും ഉറങ്ങുമ്പോൾ പറയുന്ന, യാത്രകളിൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും മടി കൂടാതെ കൂടെ വരുന്ന, എത്ര വഴക്കിട്ടാലും പിണങ്ങിയാലും നിന്നെ ഞാൻ നഷ്ടപ്പെടുത്തില്ല, നിന്നെ ഞാൻ വിട്ടുകളയില്ല എന്ന് പറയുന്ന ഒരാളെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അങ്ങനെയുള്ള ഒരാളാണ് എൻ്റെ കൂടെയുള്ളതും. ഹാപ്പി ആനിവേഴ്സറി ടു അസ്.